ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ക്രാഫ്റ്റ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഗ്രിൽഡ് ചിക്കൻ റെസിപ്പിയാണ് ഇവിടെ തരാൻ പോകുന്നത്. നമുക്ക് ഗ്രിൽഡ് ചിക്കൻ ആവശ്യമായ സാധനങ്ങളുടെ ഇത് പറയാൻ നമുക്ക് ആദ്യമായി മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, ഗരം മസാല വേണം, തൈര് വേണം, പിന്നെ ഓയിൽ വേണം, നാരങ്ങ നീര് വേണം, പിന്നെ ഇത്രയും സാധനങ്ങൾ. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് വേണം. പിന്നെ ഇത് കുരുമുളക് പൊടി, അതെ ആ സ്പൈസി കിട്ടത്തുള്ളൂ. നമുക്ക് ഇത്ര സാധനമാണ് നമ്മളെ ഗ്രിൽഡ് ചിക്കൻ്റെ റെസിപ്പി ഇവിടെ തന്നേക്കുന്നത്. ഫ്രണ്ട്സ്, നമുക്ക് ഇനി വീഡിയോയിലോട്ട് കാണാമല്ലോ. ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഗ്രിൽഡ് അപ്പോൾ ഫ്രണ്ട്സ്, ഇത് 2 കിലോ ചിക്കനാണ്. നമ്മൾ ഈ ചിക്കൻ ഒന്ന് കഴുകണം. ഒരു പാത്രത്തിലോട്ട് ഇടുവാണ് നമ്മൾ. ഫ്രണ്ട്സ്, നമ്മൾ കഴുകുവാണിത്. നെഞ്ചിൻ്റെ ഭാഗമൊന്നും വേണ്ട ചിക്കൻ്റെ. അതിൻ്റെ ആ സ്കിന്നെല്ലാം ഒന്ന് കളയണം. അതിൽ ആ ഫാറ്റൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. ചോന് വേണം, ഇല്ലെങ്കിൽ അതിൻ്റെ ചോര പോകത്തില്ല. ചില ചില പാർട്ടുകളൊക്കെ ഉണ്ട്, നമ്മളത് കളയുവാണ്. നമുക്ക് വേണ്ടാത്ത കുറച്ച് പാർട്ടുകളൊക്കെയാണ് നമ്മൾ കളയുന്നത്. ഒന്നും കഴുകണം. നമുക്കിത് നെഞ്ചിൻ്റെ ഭാഗമാണ് ഞാൻ പറഞ്ഞത്. ഇത് വേണമെങ്കിൽ എടുത്താൽ മതി, ഞങ്ങൾ എടുക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് കഴുകി മാറ്റി വെക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ കഴുകി കഴിഞ്ഞിരിക്കുന്നു. നമുക്കിനി ഇത് വേറെ പാത്രത്തിലേക്ക് നമ്മൾ വരയാൻ വേണ്ടി മാറ്റാം. നമ്മൾ വലിയ പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വരയാം. ഓരോ പീസും എടുത്തിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. ഇത് വരഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്ത് ഈ വരഞ്ഞതിന് ശേഷം നമ്മൾ മസാല തേച്ച് പിടിപ്പിക്കുന്നത്. ഇതിനകത്ത് മസാല തേച്ച് കുറച്ച് നേരം നിൽക്കണം. എന്നാലേ ഉള്ളൂ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യണം. ഓൾമോസ്റ്റ് നമ്മളെല്ലാം വരഞ്ഞു കഴിക്കുന്നു. ഇനി നമുക്ക് മസാല എടുക്കാം. നമ്മുടെ മസാലയ്ക്കുള്ള സാധനങ്ങൾ റെഡിയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ഇതെല്ലാം നമുക്ക് ഒരുമിച്ച് മിക്സ് ചെയ്യണം. ഗരം മസാല ഇപ്പോൾ പറയുമ്പോൾ ഇതിപ്പോൾ എല്ലായിടത്തും പറയും ഇടിച്ചുകൂട്ടി മസാല എന്നൊക്കെ പറയും. നമുക്കിത് മിക്സ് ചെയ്യാം. ആദ്യം മുളക് പൊടി ഒരു 2 സ്പൂൺ, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ടാൽ മതി. ഉപ്പ് നമുക്ക് എത്ര ഉപ്പ് വേണം ഒരു ആവശ്യത്തിന്. കുറച്ച് കുരുമുളക് പൊടി, ഇച്ചിരി സ്പൈസി ഒക്കെ കിട്ടാൻ വേണ്ടി. പിന്നെ ഇച്ചിരി ഗരം മസാല.
നല്ലതായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. നല്ലതായിട്ട് അപ്പോൾ മസാല ഒരുമാതിരി ഇതായിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് തൈര് ഒഴിക്കണം. കുറച്ച് ഇച്ചിരി ഏറെ വേണം തൈര്. ഒന്ന് ജസ്റ്റ് ഇതാവാൻ ഒന്ന് പിടിക്കണം. ഒത്തിരി ഇതായി ലൂസായി പോകല്ലേ. ഒരു മസാല പരുവത്തിന് ഒരു നല്ലതായിട്ടൊരു പെരണ്ടിരിക്കാനുള്ള ഒരു രീതിയിലാവണം. നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചിലർക്ക് ഈ വെളിച്ചെണ്ണ ഒക്കെ ഇഷ്ടമില്ലാത്തവർക്ക് വേറെ എന്തെങ്കിലും ഉലുവലോ അങ്ങനെയല്ലോ ഒഴിക്കാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ നമ്മൾ വരഞ്ഞ് വെച്ചേക്കുന്ന ചിക്കൻ നമുക്ക് ഇതിനകത്തോട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മളിപ്പോൾ ചിക്കൻ ഇടാൻ പോവാണ്. നമ്മൾ വരഞ്ഞ ചിക്കനാണത്. ചിക്കൻ ലെഗ് പീസ്. ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇനി ഇതിനകത്ത് എല്ലാം ഒന്ന് മസാല തേച്ച് പിടിപ്പിക്കണം. നല്ലതായിട്ട് മസാല തേച്ച് ഇരിക്കണം. നമ്മൾ മസാല തേച്ചിട്ട് ഇത് കുറച്ച് നേരം വെച്ചാലേ ഉള്ളൂ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഈ പറഞ്ഞതിനകത്തോട്ടെല്ലാം നമ്മൾ മസാല തേച്ച് വെക്കണം. ഇത് തേച്ച് പിടിച്ച് നമ്മൾ കുറച്ച് വെക്കുവാണ്. നമ്മളതിന് മുമ്പ് നമ്മളൊരു നാരങ്ങ കട്ട് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. നാരങ്ങ എടുത്ത് നമ്മൾ നാരങ്ങ എടുക്കുവാണ്. കുരു അതിനകത്ത് ഒഴിക്കാൻ പാടില്ല. കുരു നമ്മളെടുത്ത് കളയണം. നാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞു. നമ്മൾ ഈ കുരു എടുത്താൽ കളയുവാണ്. നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിനി കുറച്ച് നേരം വെക്കാം. മസാല പിടിക്കാൻ നേരം വെക്കാം. നമ്മളിപ്പോൾ നമുക്ക് ആ കനലില്ല. നമുക്ക് അപ്പോഴത്തേക്ക് ചിരട്ട നമ്മൾ പൊട്ടിച്ച് അതിനകത്ത് കുറച്ച് കനലിൻ്റെ രൂപത്തിലുണ്ടാക്കാനാണ് നമ്മൾ ചിരട്ട പൊട്ടിക്കണം. നമ്മളൊരു കുറച്ചേറെ നമ്മളിങ്ങനെ ഗ്രില്ല് ചെയ്യാനുള്ള സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ട് കുറച്ച് ചിരട്ടയുടെ പീസ് ഇട്ടാൽ മാത്രം മതി. വീട്ടിൽ കുറച്ചൊരു ചെറിയ വിറകോ പീസ് വിറകോ വന്നു. Close till I get up. Time is barely on our side. I don't wanna waste what's left.
storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go, through the wastelands, through the highways. ഇല്ലെന്ന് നോക്കാം, ഒന്ന് തിരിച്ചിട്ട് നോക്കാം ഇത് വെന്തോ ഇല്ലയോ ഒന്ന്. വെന്തിട്ടുണ്ട്, ഒരു സൈഡേ വെന്തുള്ളൂ. ഇനി അപ്പുറേ സൈഡ് നമ്മൾ ഇടണം, എന്നാലേ അപ്പുറം എല്ലാ സൈഡും വേഗത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ചിക്കനും നമ്മൾ തിരിച്ചിടണം, നല്ല വേഗത്തുള്ളൂ രണ്ട് സൈഡും. വെന്തിട്ടുണ്ട്, എല്ലാ സൈഡും തിരിച്ചിട്ടേ വേഗത്തുള്ളൂ. അതുപോലെ തന്നെ തീയും കത്തലിൽ കനലിൽ മാത്രമേ ഇന്ന് വേഗമുള്ളൂ. നമ്മളപ്പോൾ സാധനം റെഡി ആയിട്ടുണ്ട്, ഗ്രിൽഡ് ചിക്കൻ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്, നല്ല ചൂടുണ്ട്. സൂപ്പർ, എല്ലാം ഒന്ന് ഒത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്താൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.